കർത്താവിൻ്റെ അതിവിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനത്തെ ഓരോരുത്തർക്കും അറിയിച്ചുകൊള്ളുന്നു. തമ്പുരാനെ, ഈ നല്ല സമയം, ഈ ദിനം ഞങ്ങൾക്ക് ദാനമായി തന്നതിന് സ്തോത്രം ചെയ്യുന്നു. ഇനിയുള്ള ദിനമെല്ലാം ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഇരിക്കണമേ. ഞങ്ങളുള്ള എല്ലാ പാളിച്ചകളും തെറ്റുകളും മാറ്റി ഞങ്ങളെ നന്മയിലേക്ക് നയിക്കണമേ. അമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഈ ഡിസംബർ നമുക്ക് ഒരുപാട് പ്രത്യേകതയുള്ളതല്ലേ? ഒരു പുതുവർഷത്തിലേക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയല്ലേ? അതിലുപരി നമ്മുടെ കർത്താവിൻ്റെ വരവിന് വേണ്ടിയല്ലേ നമ്മൾ കാത്തിരിക്കുന്നത്? ഒന്ന് ചിന്തിക്കൂ, നമ്മളെല്ലാവരും ആ വരവിന്, ആ തന്ന സ്നേഹത്തിന്, ആ നടത്തിയ വഴികൾക്ക്, നമുക്ക് തന്ന ബലത്തിനൊത്തവണ്ണമാണോ നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത്? നമ്മുടെ മണവാളം വരുമ്പോൾ നമ്മൾ ഇങ്ങനെയാണോ അണിഞ്ഞൊരുങ്ങിയിരിക്കേണ്ടത്? തമ്പുരാൻ നമ്മളെ എന്താണ് പഠിപ്പിച്ചത്? തമ്പുരാൻ നമുക്ക് എന്താണ് തന്നത്? തമ്പുരാൻ എന്താണെന്ന് നമ്മൾ മറ്റുള്ളവരെയും കൂടെ അറിയിക്കണ്ടേ? അതിന് നമ്മൾ എങ്ങനെ മാറണ്ടേ? നമ്മൾ ഈ രീതിയിൽ തന്നെ പോയാൽ മതിയോ? നമ്മൾ ദൈവപ്രിയ, ദൈവത്താൽ ജീവിക്കുന്ന മക്കൾ എങ്ങനെയാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയണ്ടേ? അതെ, അങ്ങനൊരു ചിന്തയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് സമർപ്പിക്കുന്നത്. യോഹന്നാൻ 1:4-7 പ്രിയമുള്ളവരെ, നാം അന്യോന്യം സ്നേഹിക്ക. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. ആമേൻ. ഹല്ലേലൂയ. ഈ വചനം ഇന്ന് എനിക്ക് തമ്പുരാൻ തന്നതാണ്. അതെ പ്രിയരെ, ഈ ഞാൻ ഉൾപ്പെടുന്ന നമ്മളെല്ലാവരും ദൈവമക്കൾ തന്നെയാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ജീവിക്കുന്നവരാണ്. നമുക്കാർക്ക് ഒരു കഴിവുമില്ല. അദ്ദേഹത്തിൻ്റെ മാതൃക, അദ്ദേഹത്തിൻ്റെ സ്നേഹം നമുക്ക് ഈ ലോകത്തെ വെളിപ്പെടുത്തേണ്ടേ? അദ്ദേഹത്തിൻ്റെ വരുന്നതിന് മുമ്പ്, കർത്താവ് വരുന്നതിന് മുമ്പ് നമുക്ക് അദ്ദേഹത്തിൻ്റെ മഹത്വം അറിയാത്തവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ? ആരോടെങ്കിലും ചുമ്മാതെ നിന്ന് പറഞ്ഞാൽ അവർ നമ്മളെ അംഗീകരിക്കില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് മാതൃക നമ്മുടെ കർത്താവാണ്. അപ്പോൾ നമ്മളെ മാതൃകയാക്കണ്ടേ ഇനി കടന്നു വരുന്നവർ? പ്രിയപ്പെട്ടവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഏറ്റവും മോശമായ സാഹചര്യത്തിലാണ് നമ്മുടെ കർത്താവ് തമ്പുരാൻ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ പോലെയാണ്. ഈ ലോകത്തിൻ്റെ നാഥൻ നോക്കണേ, നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, അതിനെല്ലാം മാറ്റത്തിന് വേണ്ടി ഭൂമിയിൽ വളരെ ദുരവസ്ഥയിൽ ജനിച്ചു. എന്നിട്ട് നമുക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ചു. ആ കൃപ, ആ സ്നേഹം നമുക്കുണ്ടാവണ്ടേ? നമുക്ക് കർത്താവിനോട് സ്നേഹമുണ്ട്. കാരണം നമ്മൾ നടത്തുന്നതും നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നതും അദ്ദേഹമാണ്. പക്ഷെ അങ്ങനെ മതിയോ ദൈവമക്കളെ? നാം അന്യോന്യം സ്നേഹിക്കണം. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. നമുക്ക് കർത്താവ് തന്ന സ്നേഹം നാം മറ്റുള്ളവർക്ക് കൊടുക്കുക. ആരോടും ദേഷ്യം, പക, വിദ്വേഷം വെക്കാതെ പരസ്പരം സ്നേഹിക്കുക. സ്നേഹിക്കുന്നവരെല്ലാം, ആ വചനം ശ്രദ്ധിക്കൂ, സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. അതെ, നമ്മൾ ദൈവമക്കളാണെന്ന് പറയിക്കണമെങ്കിൽ, മറ്റുള്ളവർ പറയണമെങ്കിൽ നമ്മളുടെ സ്നേഹം മറ്റുള്ളവർ അറിയണം, തിരിച്ചറിയണം. അപ്പോൾ അവർ തന്നെ പറയും, ദൈവത്തിൽ നിന്നാണ് സ്നേഹിക്കുന്നവനെല്ലാം ജനിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ അവർ ദൈവത്തെ അറിയുകയും ചെയ്യും. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അയൽക്കാരെ, നമ്മുടെ സുഹൃത്തുക്കളെ, നമുക്കിനി ആരോടും ശത്രുത വേണ്ട.
ഒരു പുതുവർഷത്തിൽ എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. എല്ലാവരെയും സ്നേഹിച്ചു സന്തോഷിച്ച് സമാധാനത്തോടെ ദൈവസന്നിധിയിൽ നമുക്കിരിക്കാം. എല്ലാവർക്കും മാതൃകയാവാം മക്കളെ. ദൈവത്തിന് വേണ്ടി കാത്തിരിക്കാം. നന്ദി.